ചൈനയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ ഗൗതം അദാനി. പഴയ ആഗോളവൽക്കരണത്തിന്റെ ചാമ്പ്യനായ ചൈന ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും സാമ്പത്തിക ദൗർബല്യങ്ങളിൽ നിന്ന് ചൈനയ്ക്കൊരു തിരിച്ചുവരവ് ബുദ്ധിമുട്ടാണ് എന്നുമാണ് ഗൗതം അദാനി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2030 ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും രാഷ്ട്രീയ ഭൗമരാഷ്ട്ര വിപണി രംഗങ്ങളിൽ ഇന്ത്യ ലോകത്തിലെ പ്രതീക്ഷയുടെ വെളിച്ചമാകുമെന്നുമാണ് അദാനി കൂട്ടത്തിൽ വ്യക്തമാക്കിയത്. ചില ടെക് കമ്പനികൾ ഇപ്പോൾ തന്നെ ചൈനയുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിച്ച് ഇന്ത്യയിലേക്ക് തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് അദാനി ചൂണ്ടിക്കാട്ടി. സിംഗപ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദാനി ചൈനയ്ക്കെതിരെ തുറന്ന വിമർശനം നടത്തിയത്. ഫോർബ്സ് മാസിക നടത്തിയ ആഗോള സിഇഒമാരുടെ സമ്മേളനത്തിനായിരുന്നു ഗൗതം അദാനിയുടെ ഈ തുറന്നു പറച്ചിൽ. CNN, BBC തുടങ്ങിയ ആഗോള മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു അദാനിയുടെ ഈ തുറന്നു പറച്ചിൽ. ചൈനീസ് പ്രസിഡന്റ് ഷിജിൻപിങ്ങിന്റെ സ്വപ്ന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് നിരവധി രാജ്യങ്ങളിൽ തടസ്സം നേരിടുകയാണെന്ന് ഗൗതം അദാനി വ്യക്തമാക്കി. ആഗോള ശക്തിയാകാനുള്ള ചൈനയുടെ മോഹത്തിന് തിരിച്ചടി ഉയരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൈന ലോകത്ത് ഒറ്റപ്പെടുകയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തി എന്ന ചൈനയുടെ സ്ഥാനത്തിന് വെല്ലുവിളി ഉയരുന്നുണ്ട് എന്നും അദാനി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നത് സമ്പദ് വ്യവസ്ഥയെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടുമെന്ന് അദാനി ചൂണ്ടിക്കാട്ടി. ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ ഇന്ത്യയെപ്പോലെ ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യത്തിന് പ്രായോഗികമല്ല. കഴിഞ്ഞ ദിവസം $10,000 കോടി ഹരിതോർജ പദ്ധതി അവതരിപ്പിച്ചുവെങ്കിലും പഴയ ഫോസിൽ ഇന്ധനത്തെ തള്ളിപ്പറയാൻ അദാനി തയ്യാറല്ല. പെട്രോളും ഡീസലും ഉപയോഗിക്കാതെ ജീവിക്കാനുള്ളൊരു കാലത്തിലേക്ക് മനുഷ്യൻ ഇപ്പോഴും എത്തിയിട്ടില്ല. ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്താൻ ഇനിയും ഏറെ കാലമെടുക്കും. വളരെ ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംരംഭകനാണ് അദാനി. നിലവിൽ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ. അദാനിക്ക് മുന്നിലുള്ളത് ജെഫ് ബെസോസും ഇലോൺ മസ്കും മാത്രമാണ്. $150 ബില്യൺ കൂടുതൽ ആസ്തിയുള്ള അദാനി ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനുമാണ്. ചൈനീസ് ബിസിനസ് സംരംഭകരെയും എന്തിന് സാക്ഷാൽ മുകേഷ് അംബാനിയും പോലും പിന്നിലാക്കിക്കൊണ്ടുള്ള കുതിപ്പാണ് അദാനി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ രംഗങ്ങളിൽ അദാനിയുടെ സ്ഥാപനങ്ങൾ നടത്തുന്ന മുന്നേറ്റം പാശ്ചാത്യ ലോകത്തെ പോലും അതിശയിപ്പിക്കുന്നതാണ്. പ്രധാനമായിട്ടും അടിസ്ഥാന സൗകര്യ മേഖലയില് തുറമുഖ നിർമ്മാണം, വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിൽ അദാനി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇമ്പോർട്ടിംഗ് എക്സ്പോർട്ടിംഗ് രംഗത്തൊക്കെ അദാനിയുടെ ബിസിനസ് കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ അവസരത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ രണ്ടാമതുള്ള ചൈനയ്ക്കെതിരെ തന്നെ അദാനി തുറന്നടിച്ചിരിക്കുന്നത്. 2030 ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും ചൈനയ്ക്ക് തിരിച്ചുവരവ് ബുദ്ധിമുട്ടാണെന്നും അദാനി പറയുമ്പോൾ അതിന് നിലവിൽ അന്താരാഷ്ട്ര രംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു രാജ്യത്തിനും ഒറ്റയ്ക്ക് വളരുക സാധ്യമല്ല. ലോകരാജ്യങ്ങളുമായിട്ടുള്ള മികച്ച ബന്ധത്തിലൂടെയും നയതന്ത്ര ബന്ധത്തിലൂടെയും ഒക്കെ മാത്രമേ ഒരു രാജ്യത്തിന് വളരാൻ സാധിക്കൂ. അമേരിക്കയുടെ വളർച്ചയിൽ ഒരു കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉൾപ്പെടെ വലിയ പങ്കുണ്ടായിരുന്നു. ജപ്പാനിലും യൂറോപ്പിലും അല്ലെങ്കിൽ പല വികസിത ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിറ്റഴിക്കുകയും അങ്ങനെ വ്യാപാര രംഗത്തിലൂടെ കൂടിയാണ് അമേരിക്ക അവരുടെ ശക്തമായ സമ്പദ്ഘടന കെട്ടിപ്പടുത്തത്. അമേരിക്ക ആയുധം വിറ്റും ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചും ടെക്നോളജി വിറ്റും അതുപോലെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ പദ്ധതികളിലൂടെയും ഒക്കെ ലോകത്ത് വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കി സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് കടന്നു. അമേരിക്കൻ കമ്പനികളുടെ കുത്തകയായിരുന്നു ഒരു കാലത്ത് പല ടെക്നോളജി രംഗവും. എന്നാൽ അത് സാധാരണക്കാരിലേക്ക് എത്തുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിന്റെ വില തന്നെയായിരുന്നു പ്രശ്നം. ഇപ്പോൾ ആപ്പിൾ ഫോൺ ഉണ്ടായിരുന്ന കാലത്ത് ആപ്പിൾ ഫോൺ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി എല്ലാവർക്കുമില്ല. എന്നാൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങണമെന്ന ആഗ്രഹമുള്ള സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങൾ നിറവേറാൻ തീർച്ചയായിട്ടും വിലക്കുറവിലുള്ള ഉൽപ്പന്നങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെയാണ് ഏറ്റവും ചിലവ് ചുരുക്കി ഉൽപ്പന്നങ്ങൾ എവിടെ നിർമ്മിക്കാമെന്ന ചിന്ത പല കമ്പനികൾക്കും ഉണ്ടാവുന്നത്. ആ ചിന്ത ചെന്നെത്തിയത് ചൈനയിലാണ്. അതിന്റെ കാരണം മാവോയുടെ നേതൃത്വത്തിൽ വിപ്ലവത്തിലൂടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് എത്തുകയും അധികാരത്തിലെത്തിയ ആദ്യ വർഷങ്ങളിൽ തിരിച്ചടി നേരിട്ടെങ്കിലും കാലക്രമേണ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അടിസ്ഥാന സൗകര്യം ചൈനയിൽ അവർ നടപ്പാക്കുന്നു. വലിയ റോഡുകൾ, പാലങ്ങൾ, റെയിൽ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ബിസിനസ് സംരംഭകർക്ക് ആവശ്യമായ എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നു. കമ്പനികൾക്ക് ഇളവ് കൊടുക്കുന്നു. ഒപ്പം ചൈനയിലെ ജനസംഖ്യയും ഒരു വലിയ പോസിറ്റീവ് ആയിട്ടുള്ള ഫാക്ടർ ആയിട്ട് തീരുന്നു. അതായത് വളരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാനായിട്ടുള്ള ആൾക്കാർ അവൈലബിൾ ആയി തുടങ്ങി.
അവർക്ക് കമ്പനികൾ തന്നെ പരിശീലനം കൊടുക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു മാൻ പവറിനെ അവരവിടെ ഉപയോഗപ്പെടുത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് ചൈനയിലേക്ക് കമ്പനികളുടെ ഒരു കുത്തൊഴുക്കുണ്ടാവുന്നു. ഇവിടെ ചൈന ബുദ്ധിപരമായിട്ട് സോവിയറ്റിനെയും അമേരിക്കയും ഒന്നും പിണക്കാതെ എല്ലാ രാജ്യങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചെടുത്ത് പരമാവധി കമ്പനികൾക്ക് ഇളവുകൾ നൽകി തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കുന്നു. അങ്ങനെ കമ്പനികൾ ചൈനയിലേക്ക് പോവുകയും അവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന പ്ലാന്റുകൾ നിർമ്മിക്കുന്നു. കാരണം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ എല്ലാത്തിനുമേലും സ്വാധീനമുള്ളതുകൊണ്ട് തന്നെ യാതൊരു തടസ്സങ്ങളും കമ്പനിക്ക് നേരിട്ടില്ല. അപ്പൊ ഇന്ത്യയിലേക്കാണെങ്കിൽ ആ കാലത്ത് ഒരു കമ്പനി വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടികുത്തി സമരം ഉണ്ടായിരുന്നു. പക്ഷേ ചൈനയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, കമ്പനികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് തന്നെ നേരിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ നേരിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള നിക്ഷേപം ചൈനയിൽ ഉണ്ടാവുന്നു, ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നു. അവിടെ വരുന്ന കമ്പനികൾ തന്നെ പരിശീലനം കൊടുത്ത് അവിടെയുള്ള യുവാക്കളുടെ അവരുടെ കഴിവിനെ അവരുടെ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നു. നേരത്തെ അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒക്കെ അവിടെ മിനിമം വേതനം കൂടുതലായതുകൊണ്ട് തന്നെ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നതിന് ചിലവ് വളരെ കൂടുതലായിരുന്നു. അത് നേരെ ചൈനയിലേക്ക് എത്തിയപ്പോൾ അതിന്റെ ഉൽപാദന ചിലവ് കുറയാൻ തുടങ്ങി. മാത്രമല്ല ചൈനീസ് ഗവൺമെന്റ് നൽകിയ ഇളവുകൾ, അത് ടാക്സ് ഇനത്തിൽ ഉൾപ്പെടെ നൽകിയ ഇളവുകളും കമ്പനികളുടെ തുടക്കകാലത്ത് അവരെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. തൽഫലമായിട്ട് ഈ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും വിലക്കുറവായതുകൊണ്ട് തന്നെ അത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും അത് കൂടുതൽ ആളുകളിലേക്ക് എത്താനും തുടങ്ങി. ഇതിനിടയിൽ ചൈനയിലെ തന്നെ ഇത്തരത്തിൽ അമേരിക്കൻ കമ്പനികളിൽ പ്രവർത്തിച്ചിരുന്ന പലരും സ്വന്തമായിട്ട് ആ കമ്പനികളിൽ നിന്ന് മാറി സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ടെക്നോളജി ചൈനയിൽ സ്പ്രെഡ് ചെയ്യപ്പെടുന്നു. അതായത് അമേരിക്കൻ കമ്പനികളും ജപ്പാൻ കമ്പനികളും യൂറോപ്യൻ കമ്പനികളും ഒക്കെ ചൈനയിലേക്ക് എത്തുകയും തൽഫലമായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ആളുകളിലൂടെ ടെക്നോളജി സ്വാഭാവികമായിട്ട് സ്പ്രെഡ് ചെയ്യപ്പെടും. മാത്രമല്ല ചൈന മറ്റു പല കളികളിലൂടെയും ടെക്നോളജികൾ അടിച്ചു മാറ്റുന്ന ശീലം അന്നേ ഉണ്ടായിരുന്നു. അപ്പൊ ചൈനയ്ക്ക് ഇങ്ങനെ പല വിധത്തിൽ പലരിലേക്കും ടെക്നോളജി എത്തുന്നു. തൽഫലമായിട്ട് ഈ വിലക്കുറവിൽ എങ്ങനെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാം എന്നതിനെ കുറിച്ച് ചൈനയിലെ പലരുടെയും ചിന്തകളിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന പല സ്മാർട്ട് ഫോണുകളായിക്കോട്ടെ, വിലക്കുറവിലുള്ള ഗാഡ്ജറ്റുകളായിക്കോട്ടെ, അതൊക്കെ ഉണ്ടാവുന്നത്. ചൈനയ്ക്ക് ഓൾറെഡി ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനും എളുപ്പമായിരുന്നു. ട്രെയിൻഡ് ആയിട്ടുള്ള യുവാക്കള് ധാരാളം ഉണ്ടായിരുന്നു. തൽഫലമായിട്ട് അമേരിക്കൻ പ്രോഡക്റ്റുകളെക്കാൾ വില കുറച്ച് ചൈന തന്നെ പ്രോഡക്റ്റുകൾ നിർമ്മിക്കാനും തുടങ്ങി, ചൈനീസ് ഗവൺമെന്റിന്റെ കൂടി മേൽനോട്ടത്തിൽ. അപ്പോ പല വികസ്വര രാജ്യങ്ങളും വികസിത രാജ്യങ്ങളും ഒക്കെ ചൈനയുമായിട്ട് വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യാപാര ഉടമ്പടിയിലൂടെ ചൈന ലോകം മുഴുവൻ അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ തുടങ്ങി. അത് യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 10-20 വർഷം മുമ്പൊക്കെ ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഏതെടുത്താലും 69 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പലയിടങ്ങളിലും നിങ്ങൾ ചൈനയുടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഇടങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോഴും ചിലപ്പോൾ ഉണ്ടാവും. ഒരു സമയത്ത് ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾ നമ്മുടെ കേരളത്തിൽ വരെ ട്രെൻഡിങ് ആയിരുന്നു. കാരണം വളരെ വിലക്കുറവായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു നമ്മളെയൊക്കെ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഏതെടുത്താലും 29 രൂപ അല്ലെങ്കിൽ 69 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഒക്കെ ചൈന വ്യാപകമായിട്ട് തന്നെ വിറ്റഴിച്ചിരുന്നു. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വളരെ ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്. ചെറിയ ടാക്സും പോയിട്ട് വളരെ വിലക്കുറവിൽ തന്നെ ഇവിടെ വിൽക്കാൻ സാധിക്കും. ഈവൻ നമ്മൾ ഇന്ന് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ടോയ്സ് US നിന്നോ യൂറോപ്പിൽ നിന്നോ ഇവിടെ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ഈ വിലയ്ക്ക് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല. അപ്പൊ ഈ തരത്തിൽ ചൈന ലോകത്തെ രാജ്യങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഏത് തരത്തിലുള്ള ഏത് വിലയ്ക്കുള്ള ഉൽപ്പന്നങ്ങളാണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ആ രംഗത്ത് അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ അവർ പുറത്തിറക്കി. അപ്പൊ ചൈനയ്ക്ക് ഉണ്ടായിരുന്ന ഒരു പോസിറ്റീവ് ഫാക്ടർ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു എന്നതാണ്. ഇപ്പൊ വ്യാപാര രംഗത്ത് ഇപ്പൊ ഇന്ത്യയിലേക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ട് ചൈനയ്ക്ക് നല്ല ബന്ധം വേണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുന്നിൽ വേറെ വഴികളില്ല, ചൈനയിൽ നിന്ന് ഇറക്കിയേ പറ്റൂ, അല്ലാതെ മാർഗങ്ങളില്ല എങ്കിൽ നമ്മൾ ചൈനയിൽ നിന്ന് ഇറക്കും. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു ചൈനയുടെ ഇത്രയും കാലത്തെ വളർച്ചയിൽ ഒരു പ്രധാന ഘടകങ്ങളായിരുന്നത്. ചില രാജ്യങ്ങൾക്ക് ചൈനയിൽ നിന്ന് ഇറക്കിയേ പറ്റൂ, അല്ലെങ്കിൽ അവരുടെ ജനങ്ങൾക്ക് വിലക്കുറവിൽ പല ഉൽപ്പന്നങ്ങളും കിട്ടില്ല. ചില രാജ്യങ്ങൾക്ക് ചൈനയുമായി നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യും. എന്നാൽ ഇന്നത്തെ ചൈനയുടെ സ്ഥിതി അദാനി പറഞ്ഞതുപോലെ അത്ര നല്ലതല്ല. ഈ അന്താരാഷ്ട്ര തലത്തിൽ ചൈന ഒരു ത്രെട്ടായിട്ടാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. ഈ ത്രെട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഉത്തരകൊറിയ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഇറാനെയും റഷ്യയെയും പാശ്ചാത്യ ലോകം കാണുന്നത് പോലെ, ചൈന ഒരു ഭീഷണിയാണ്, ഇവന്മാരെ വളരാൻ അനുവദിച്ചുകൂടാ എന്ന ഒരു കാഴ്ചപ്പാട് സായിപ്പിനുണ്ട്. കാരണം ചൈന ഒന്നാമത് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഏകാധിപത്യ സ്വഭാവം പിന്തുടരുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല അമേരിക്കയുടെ മേൽക്കോയ്മയ്ക്ക് ചൈന ഒരു വലിയ തടസ്സം കൂടിയാണ്, അതാണ് പ്രധാന കാര്യം. പിന്നെ ചൈനയുടെ ഈ അതിർത്തി നയങ്ങൾ ലോകരാജ്യങ്ങൾക്ക് ഒന്നും തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോ സൗത്ത് സീയിലാണെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള ബോർഡറിലാണെങ്കിലും ചൈന കാണിക്കുന്നത് ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ചൈന വെറുപ്പിച്ചു കഴിഞ്ഞു. തായ്വാൻ ഇഷ്യൂലും ഹോങ്കോങ് ഇഷ്യൂലും US മായിട്ടുള്ള വ്യാപാര മത്സരത്തിലും ഒക്കെ ചൈന വെറുപ്പിച്ച്
ആർക്കും അടുപ്പിക്കാൻ കൊള്ളാത്തത്ര ഒരു മോശം നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ചൈനയ്ക്ക് ഒരു തിരിച്ചു വരവ് സാധ്യമല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൗത്ത് കൊറിയ ആയിക്കോട്ടെ, ഈ വിയറ്റ്നാം ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങള് ഡെവലപ്പിംഗ് കൺട്രീസ് ആയിരുന്നു. വിയറ്റ്നാം അല്ലെങ്കിൽ ഇന്ത്യയെ പോലെ അല്ല, സൗത്ത് കൊറിയ കുറെ കൂടി ഡെവലപ്ഡ് ആണ് ഓൾറെഡി. അപ്പൊ ഈ രാജ്യങ്ങളിൽ കുറെ കൂടി നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പൊ നേരത്തെ 90s അല്ലെങ്കിൽ 2000s തുടക്കത്തിലൊക്കെ ചൈനയില് വളരെ വിലക്കുറവില് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കാരണമായത് അവിടെ ലേബർ വളരെ കുറച്ചു കൊടുത്താൽ മതി എന്നുള്ളതാണ്. മിനിമം വേതനം വളരെ കുറവായിരുന്നു. നിലവിൽ ആ സാഹചര്യം നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ നല്ല കഴിവുള്ള ഒരുപാട് യുവാക്കളുണ്ട്. അവർക്ക് ജോലി കിട്ടിയാൽ മതി, അവർക്ക് വേതനം കുറച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ ലിവിംഗ് കോസ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ ചൈനയുമായിട്ടും US ഉമായിട്ടൊക്കെ നോക്കുമ്പോൾ വളരെ കുറവുമാണ്. അപ്പൊ ഇവിടെ ചെറിയ വേതനം കിട്ടിയാൽ തന്നെ ആൾക്കാർക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ പല കമ്പനികളും നമ്മുടെ സൗത്ത് ഇന്ത്യയിലായിക്കോട്ടെ അല്ലെങ്കിൽ നോർത്തിലായിക്കോട്ടെ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഹൈദരാബാദ്, അതായത് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, നമ്മുടെ കർണാടക, തമിഴ്നാട്, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അതുപോലെ നമ്മുടെ രാജസ്ഥാൻ, ഇങ്ങനെയുള്ള പല പ്രദേശങ്ങളിലും കമ്പനികൾ നിക്ഷേപം നടത്തിയിട്ട് അവരുടെ പ്ലാന്റുകൾ ആരംഭിക്കുന്നു. അപ്പോ ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് നമ്മുടെ വ്യാപാര മേഖല മുന്നോട്ട് പോവില്ല എന്ന് കമ്പനികളും രാജ്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചൈനയെ പോലെ തന്നെ ഒരു മാസ് പ്രൊഡക്ഷൻ നടത്താനുള്ള കപ്പാസിറ്റി ഉള്ള രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ ഇന്ത്യ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതിന് ഒന്നാമത്തെ കാരണം ഇന്ത്യയിലെ യുവാക്കളുടെ എണ്ണമാണ്, അതുപോലെ തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യുവാക്കളുടെ എണ്ണമാണ്, അതുപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളുടെ എണ്ണമാണ്. ഒപ്പം ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ന് ഏറെക്കുറെ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ നയതന്ത്ര തലത്തിൽ ഇന്ത്യക്കുള്ള ബന്ധം എടുത്തു പറയേണ്ടതാണ്. പല രാജ്യങ്ങൾക്കും ഈ ബന്ധമില്ല. ഇന്ത്യക്ക് റഷ്യയുമായും അമേരിക്കയുമായിട്ടും അതുപോലെ യൂറോപ്പുമായിട്ടും ആഫ്രിക്കയുമായിട്ടും ഒക്കെ നല്ല ബന്ധമാണ്. മാത്രമല്ല ഇന്ത്യയിൽ നിന്ന് ട്രേഡിങ് കുറെ കൂടി ഈസി ആയിട്ട് നടക്കും ചൈനയിൽ നടക്കുന്നതിനേക്കാളും വേഗത്തിൽ. കാരണം ഇന്ത്യയുടെ സറൗണ്ടിങ്സ് നിങ്ങൾ നോക്കി, ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് മേൽക്കോയ്മയുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഈ സമുദ്രത്തിലൂടെ നമ്മുടെ ട്രേഡിങ് ഈസി ആയിട്ട് നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മിഡിൽ ഈസ്റ്റിലേക്കാണെങ്കിലും ആഫ്രിക്കയിലേക്കാണെങ്കിലും മറുഭാഗത്ത് US ലേക്കാണെങ്കിലും ഏത് ഭാഗത്തേക്കും ഇന്ത്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനും അത് കൊണ്ടുപോകാനും ഒക്കെ എളുപ്പത്തിൽ സാധിക്കും. ഒപ്പം ഒരു ജനാധിപത്യ രാജ്യം എന്നൊരു അഡ്വാൻറ്റേജ് കൂടി ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഇന്ത്യ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു രാജ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ചൈനയിൽ നിന്നുള്ള കമ്പനികൾ ഗ്രാജുവലി പതിയെ പതിയെ അവര് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കും. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യക്ക് തന്നെയായിരിക്കും. ഇന്ത്യ, വിയറ്റ്നാം, സൗത്ത് കൊറിയ എന്നീ രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ രാജ്യങ്ങളും പോകാനിടയുള്ളത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന സമയത്ത് ചൈനയ്ക്ക് ഇപ്പോൾ നേടുന്ന ഒരു വളർച്ചയുണ്ട്. ഒരു ലിമിറ്റ് വരെ അത് പോവും. അതായത് കുറച്ച് നാളുകൂടെ ചൈനയുടെ വളർച്ച നമുക്ക് കാണാൻ പറ്റും. പിന്നീട് അതൊരു ഘട്ടം എത്തുമ്പോൾ അത് അവിടെ നിൽക്കും. പിന്നെ മുന്നോട്ട് പോകുന്നത് വളരെ പതിയാവും. പിന്നെ ഗ്രാജുവലി അത് താഴേക്ക് വരും. ഇപ്പോൾ ജപ്പാന് ഒരു സമയത്ത് 6-7 trillion GDP ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അത് പിന്നീട് മുകളിലേക്ക് വളർന്നില്ല, പകരം അത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പതിയെ പതിയെ താഴോട്ട് വരാൻ തുടങ്ങി. ഇന്ന് 5 trillion താഴെ എത്തിയിരിക്കുകയാണ്. നേരത്തെയൊക്കെ 5 trillion മുകളിലുണ്ടായിരുന്നു, ഇന്ന് 5 trillion താഴെ എത്തി. ജപ്പാന്റെ വളർച്ച താഴേക്ക് വരുന്നതിൽ ചൈനയ്ക്ക് ഒരു പങ്കുണ്ട്. ചൈന കൂടുതൽ വളരാൻ തുടങ്ങിയപ്പോൾ ജപ്പാൻ പതിയെ അവരുടെ വളർച്ച കുറഞ്ഞു. കാരണം വെച്ചാൽ കമ്പനികൾ കൂടുതൽ ചൈനയിലേക്ക് പോയി, വ്യാപാര രംഗത്ത് ജപ്പാനെ ചൈന കടത്തിവിട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ അത് സംഭവിക്കും. ജപ്പാന്റെ GDP കുറയും, ചൈനയുടെ GDP കൂടും. അപ്പൊ ഇവിടെ അടുത്തിന് സംഭവിക്കാൻ പോകുന്നത് ചൈനയുടെ GDP ഗ്രാജുവലി കുറെ നാൾ കഴിയുമ്പോൾ കുറയും. ഇപ്പൊ ഇനി ഒരു 2-3 വർഷത്തേക്ക് കൂടി അത് വളരാം. പക്ഷേ ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം പതിയെ പതിയെ അകന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന ആരും ട്രസ്റ്റ് ചെയ്യുന്നില്ല. അവരുടെ വൺ ബെൽറ്റ് വൺ റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് വലിയൊരു മണ്ടത്തരമാവാൻ സാധ്യതയുണ്ട്. കാരണം പല രാജ്യങ്ങൾക്കും ഇപ്പോൾ തന്നെ എതിർപ്പുണ്ട്, അത് വേണ്ട വിധത്തിൽ നടക്കുന്നില്ല. പക്ഷെ ഇന്ന് ചൈനയ്ക്ക് ഒരു മേൽക്കോയ്മ നിലനിർത്താൻ കഴിയുന്നത് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു രാജ്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ചൈനയ്ക്ക് പകരമായിട്ട് ഇപ്പോൾ ചൈന തരില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള ട്രേഡിംഗ് എൻഡ് ചെയ്തിട്ട് വേറെ ആരുമായിട്ട് രാജ്യങ്ങൾ വ്യാപാര കരാർ ഉണ്ടാക്കും. ഇപ്പോൾ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ അതേ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഇന്ന് വേറെ ഇല്ല. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആത്മനിർഭർ ഭാരത് ആണെങ്കിലും മേക്കിംഗ് ഇന്ത്യ പ്രൊജക്ട് ആണെങ്കിലും അത് ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതൊന്നും അത് പൂർത്തിയായിട്ടൊന്നുമില്ല, അപ്പോൾ അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ മേ ബി ഒരു 10 years എടുത്തേക്കാം അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് എത്താൻ. അതാണ് ഈ 2030 ഒക്കെ ഇമ്പോർട്ടൻ്റ് ഇയർ ആയിട്ട് മാറുന്നത്. അപ്പോൾ 2030 മേ ബി ഇന്ത്യ ഒരു 8 trillion മുകളിൽ GDP ഉള്ള ഒരു രാജ്യമായിട്ട് വേൾഡിലെ 3rd ആയിട്ടുള്ള ഒരു എക്കണോമിക് പവർ ആയിട്ട് മാറും. കാരണം നമ്മൾ ജപ്പാനെയും കടത്തി വിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ചൈന അപ്പോഴും 2nd ഉണ്ടാവും. 2050 ഒരു പക്ഷേ ഇന്ത്യക്ക് വളരെ നിർണായകമായിരിക്കും. കാരണം ചൈന ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ലോകരാജ്യങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധം എത്രത്തോളം വേർസ്റ്റ് ആവോ, അത്രത്തോളം മറുഭാഗത്ത് ഇന്ത്യ ബന്ധം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ US ഉമായിട്ടും യൂറോപ്പുമായിട്ടും ജപ്പാനുമായിട്ടും ഒക്കെ ഇപ്പോൾ തന്നെ നമുക്ക് നല്ല ബന്ധമുണ്ട്. വ്യാപാര രംഗത്ത് കൂടി അത് കൊണ്ടുവരാൻ സാധിച്ചാൽ ചൈനയെ മറികടന്ന് ഇന്ത്യക്ക് 2nd economic power ആവാൻ പറ്റും.
അപ്പോഴും യു എസിന്റെ തട്ട് താന്നു തന്നെ ഇരിക്കും കേട്ടോ. പക്ഷെ ഇന്ത്യക്ക് ഒരു 28 ഒക്കെ ആകുമ്പോ വേണമെന്ന് വെച്ചാൽ യു എസിനെ പോലും മറികടന്ന് വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എക്കണോമിക് പവർ ആയിട്ടൊക്കെ മാറാൻ പറ്റും. മേ ബി അതിന് മുമ്പും സാധിച്ചേക്കാം. സോ നിലവില് അദാനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നതാണ്. ചൈനയെ സാമ്പത്തികമായിട്ട് വേറെയും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ചൈനയിലെ പല ബാങ്കുകളും സത്യം പറഞ്ഞാൽ കെണിയിൽപ്പെട്ട് കിടക്കുകയാണ്. ഒരു കണക്കുമില്ലാതെ പണം കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാനില്ലാത്തൊരു സാഹചര്യം. മറ്റു രാജ്യങ്ങളെ ഡെബിറ്റ് ട്രാപ്പിൽ കുടുക്കിയിട്ട് പണി കൊടുക്കാൻ നോക്കിയപ്പോൾ സത്യത്തിൽ ചൈനയ്ക്ക് കൂടിയാണ് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലും ചൈന ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വലിയ നിക്ഷേപങ്ങൾ നടത്തിയെങ്കിലും അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ ചൈനയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ചൈന നേരിടുന്നുണ്ട്. ഒപ്പം ചൈനീസ് റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ തകർച്ച അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബഹുനില കെട്ടിടങ്ങൾ 50-100 നിലയുള്ള കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അത് ഫിനാൻഷ്യലി പലതും ചൈനയ്ക്ക് വലിയ നഷ്ടമാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പൊ ചൈനീസ് റിയൽ എസ്റ്റേറ്റ് സെക്ടറിന്റെ ഒരു നല്ല കാലം അവസാനിച്ചിരിക്കുന്നു. അതിപ്പോ ഒരു തിരിച്ചടി നേരിടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പൊ ചൈന ഇപ്പോ വൈകാതെ തന്നെ കുറച്ചുനാൾ കഴിയുമ്പോൾ അവരെ ഒരു എക്കണോമിക്കലി ഡൗൺ ആവാൻ ഒരു തിരിച്ചടി നേരിടാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. സോ ഇന്ത്യയുടെ സാധ്യതകൾ വളരെ വലുതാണ്. ഒരു ഡെവലപ്പിംഗ് കൺട്രി ആയതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മുടെ പോപ്പുലേഷൻ, നമ്മുടെ രാജ്യം സ്ഥിതി ചെയ്യുന്ന ഭൂമിശാസ്ത്രപരമായ ലൊക്കേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. സോ നമുക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് ബുദ്ധിപരമായിട്ട് ഇത് മുന്നോട്ട് പോയാൽ നമ്മൾ ഒരു പക്ഷേ 2050 ഒക്കെ വേറെ ലെവലായിരിക്കും.